വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്പഞ്ച് കേക്ക് നമുക്ക് ഉണ്ടാക്കാം അല്ലേ. നമ്മുടെ പിള്ളേർക്കൊക്കെ വീട്ടിൽ കൊടുക്കാൻ പറ്റിയ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, സ്പോഞ്ചിയാണ്. അപ്പോൾ നിങ്ങളതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. ഞാനിവിടെ ഒരു ഗ്ലാസ് പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റീൽ ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് മെഷറിംഗ് കപ്പ് എടുക്കണോ ആ ഒരേ ഒരു കപ്പിന്റെ അളവിലെല്ലാം എടുത്തിടണമെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഒരു കപ്പ് മെഷറിംഗ് കപ്പിന്റെ അനുസരിച്ചൊന്നും വേണമെന്നില്ല. അപ്പൊ നമുക്ക് ആദ്യം പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് വരാം. ഇനി അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സെയിം കപ്പിൽ തന്നെ അര കപ്പ് കുക്കിംഗ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കണേ. വെജിറ്റബിൾ ഓയിൽസ്, മണം വരാത്ത ഏതെങ്കിലും ഒരു എണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുള്ള എല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം എല്ലാം മെഷർമെന്റ് ഒക്കെ ചെയ്തില്ലേ, ആ സെയിം ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് മൈദ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം പോരാൻ തോന്നുകയാണെങ്കിൽ പഞ്ചസാര ഒരു ഗ്ലാസ് എന്നുള്ളത് ഒന്നേകാൽ ഗ്ലാസ് ഒക്കെ വേണമെങ്കിൽ ആക്കാട്ടോ. ഇതൊരു മീഡിയം മധുരത്തിലുള്ള കേക്ക് ആയിരിക്കും. അപ്പൊ നമുക്ക് ഒന്നര ഗ്ലാസ് മൈദ എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ പൊടികളും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ മിക്സൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് കൺസിസ്റ്റൻസി ഭയങ്കര തിക്കാണ്. അപ്പൊ നിങ്ങളുടെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി അനുസരിച്ച് മാത്രം നിങ്ങൾ മിൽക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇപ്പൊ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഒഴിച്ച് ചേർത്ത് നോക്കുക. നമ്മുടെ കേക്കിന്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് എങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം ഒരു റിബൺ പോലെ ഇതെങ്ങനെ വന്ന് വീഴണം, കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇതാണ് നമ്മുടെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി. ഞാനിവിടെ ഒരു പാൻ നേരത്തെ തന്നെ കുറച്ച് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് ഫ്ലോർ ഇട്ട് കൊടുത്ത് ഡസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ ഓയിൽ തേച്ച് വെച്ചിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മൈദ തട്ടി കൊടുത്തിട്ട് ഇതാക്കി എടുത്തിട്ടുള്ള പാനാണ്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കേക്കിന്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇടാട്ടോ, ഞാനിവിടെ അതൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മുടെ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്ക് ടിന്നിന്റെ പാതിയിൽ താഴെ നിൽക്കണം എപ്പോഴും ബാറ്റർ, ഒരുപാട് നിറഞ്ഞു പോകരുത്. നമ്മുടെ ബാറ്റർ നമുക്കൊന്ന് നിരപ്പാവുന്ന നേരത്ത് തട്ടിക്കൊടുക്കാം. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ ഓവനിലാണ് ചെയ്യുന്നത്. അപ്പൊ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ ഒരു 180 ഡിഗ്രി ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് വരെ നമുക്കിത് ബേക്ക് ചെയ്തെടുത്താൽ മതിയാവും. നിങ്ങൾ കുക്കറിലോ അല്ലെങ്കിൽ നോൺ സ്റ്റിക് പാനിലൊക്കെ ചെയ്തെടുക്കുന്നവരാണെങ്കിൽ അതുപോലെ തന്നെ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് 30-40 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള മെത്തേഡിൽ ചെയ്യാം. നമുക്കിത് ബേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. നമ്മുടെ കേക്കൊക്കെ ബേക്കായി വന്നിട്ടുണ്ട്. ഞാൻ ഇതൊരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കുകയാണ്. സ്റ്റിക്ക് ക്ലീനായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ അതിന്റെ അർത്ഥം നന്നായിട്ട് ബേക്കായിട്ടുണ്ട് തന്നെയാണ്. ഇനി കുറച്ച് നേരം ഇരുന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്യാമല്ലേ. ഞാനൊരു പ്ലേറ്റ് കമഴ്ത്തി വെച്ചിട്ട് ഞാനൊരു സൈഡിൽ നിന്നൊക്കെ വിടിയിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം. ഇപ്പൊ നമ്മുടെ കേക്ക് ഒന്ന് ഡീമോൾഡായി കിട്ടുന്നുണ്ട്. ഈ കളർ നിങ്ങൾ പേടിക്കേണ്ടത്, നമ്മൾ ലാസ്റ്റ് അടിയിൽ പൊടി ഇട്ട് കൊടുത്തില്ലേ, അതാണ്. അത് നമുക്ക് എടുത്ത് കളയാൻ പറ്റും. നമുക്കിതൊന്ന് തിരിച്ചെടുക്കാം. ഇത് നമ്മൾ ആ പൊടി സൈഡിലിട്ട് കൊടുത്തതാണ് ഇങ്ങനെ ഇതായിട്ട് വരുന്നത്. അത് തട്ടിക്കളഞ്ഞാൽ മതി. നമുക്ക് കേക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഒരു അടിപൊളി കേക്കാണിതാ കണ്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഒരു കാരണവശാലും ഫെയിൽ ആവില്ല. പെർഫെക്റ്റ് റെസിപ്പിയാണ് ഈ പറഞ്ഞ കോൺസെൻട്രേഷനിലെടുത്താൽ. നല്ലൊരു കേക്കാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.